അസ്സലാമലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഞാനൊരു അരക്കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒരു കപ്പ് റവ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 കപ്പാണ് ഒരു പാത്രം എടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ 4 പ്രാവശ്യം ഇട്ട് കൊടുത്തതാണ്. ഇനി അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചിട്ട് പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചതാണ്. ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വെള്ളം കുറേശ്ശെ വെച്ചിട്ടൊരു കപ്പ് മുഴുവനായി എടുത്തിട്ടില്ല, ഒരു 1/4 കപ്പിൽ ഏറെ എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ കുറച്ച് നേരം ഇതിവിടെ ഇരിക്കട്ട് മൂടിങ്ങാണ്ട് ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ്, 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. അതൊന്നുണ്ട് വാട്ടിയെടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടാ, ഒരു നുള്ളു ഏലക്കായപ്പൊടി, ഈ പഴത്തൊക്കെയുള്ള അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അര കപ്പ് തേങ്ങ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ചെറുതാക്കി ചിരവിയതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴല്ല. ഞാൻ പിന്നെ ഇത് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ഇടാൻ മറന്ന്. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഈ പഴത്തൊക്കെയുള്ള പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ, ഒന്ന് തണുക്കട്ടെ. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാനിതായി റവ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതെന്തായി നോക്കതാ. ഇതുപോലെ ഒന്നും കൂടി ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്, വെളിച്ചെണ്ണ അല്ല, ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ ഞാൻ ഓർമ്മയില്ലാതെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞതാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ പഴക്കൂട്ടുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്ത് റവ ഉണ്ടാക്കിയ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിന് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്പൂണായിട്ട് കുറേശ്ശെ ആണെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക, കയ്യിലായിട്ടാണെങ്കിൽ എങ്ങനെ വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഇത് 2 ഭാഗവും നന്നായി വെന്തതിന് ശേഷം കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള എല്ലാതും ഇതുപോലെ പൊരിച്ചെടുക്കാം. ഉള്ളു വേവണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ തീ നല്ല കൂട്ടി കൊടുത്താൽ പുറം ഒന്നിച്ചിട്ട് കരിയും ഉള്ളു വേവില്ല. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ തീ ഒന്ന് കൂട്ടി കൊടുക്കുക. പിന്നെ ഒന്ന് തീ ഒന്ന് മീഡിയം തീയിലാക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളെ പലഹാരമൊക്കെ പൊരിച്ച് കഴിഞ്ഞ് പലഹാരം റെഡി ആയിട്ടാണ്. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.